നമസ്കാരം. ഞാൻ ഡോക്ടർ ശബരിനാഥ്, കൺസൾട്ടൻ്റ് നെഫ്രോളജിസ്റ്റ്, സെൻറ് തോമസ് ഹോസ്പിറ്റൽ ചെത്തിപ്പുഴ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ലോകമാകമാനം, പ്രത്യേകിച്ചും ഭാരതത്തിൽ, കേരളത്തിൽ വൃക്കരോഗികളുടെ അളവ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. പറഞ്ഞു കേൾക്കുന്നത് ലോകത്തിൻ്റെ ആകമാനം ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനം എന്നുള്ളത് ഭാരതമാണ്, അതിൽ തന്നെ കേരളമാണെന്നാണ് ഉള്ളതാണ്. എന്താണ് ജീവിതശൈലി രോഗങ്ങൾ? നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം തുടങ്ങിയവയാണ് ജീവിതശൈലി രോഗങ്ങൾ. അമിതമായ കൊളസ്ട്രോൾ, ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങളിൽ പെടും. എങ്ങനെയാണ് ജീവിതശൈലി രോഗങ്ങൾ വൃക്കകളെ ബാധിക്കുന്നത്? ഒരാളെ ജീവിതശൈലി രോഗം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 10 മുതൽ 15 വർഷമാകുമ്പോൾ പല അവയവങ്ങളെയും അത് ബാധിക്കും. അതിലൊന്നാണ് വൃക്കകൾ. വൃക്കകൾ രണ്ടെണ്ണം ഉണ്ടെങ്കിലും ഈ രണ്ടിനെയും ഒരുമിച്ചാണ് ജീവിതശൈലി രോഗങ്ങളും ആക്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ജീവിതശൈലി രോഗങ്ങളെ നേരിടണം. എന്താണ് അതിനുള്ള പ്രതിവിധി? പ്രധാനമായും ജീവിതശൈലി രോഗം നമ്മുടെ ശരീരത്തിൽ വരാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി വന്നുപോയാലോ, അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. എന്താണ് അതിനുള്ള കാരണം? ജീവിതശൈലി രോഗങ്ങൾ ഒരാളെ ആക്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ദിവസം ചെല്ലുന്തോറും അത് ഓരോ അവയവങ്ങളെയും ബാധിച്ച് അവയുടെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ച് അതിനെ നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഒരിക്കൽ ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹം ഒക്കെ കിഡ്നിയെ അല്ലെങ്കിൽ വൃക്കകളെ ആക്രമിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും അത് പുറകോട്ട് പോകാനുള്ള സാധ്യതയില്ല, പൂർവ്വസ്ഥിതിയിലേക്ക് പോകാനുള്ള സാധ്യത തീരെയില്ല. ആയതിനാൽ ഇത് വരാതിരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രമേഹം പോലുള്ള അസുഖങ്ങൾ വളരെ നിയന്ത്രിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. അതേപോലെ തന്നെയാണ് BP അഥവാ രക്തസമ്മർദ്ദം. അത് വളരെയധികം നിയന്ത്രിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ട അത്യാവശ്യമുള്ള കാര്യമാണ്. അപ്പോൾ ഈ രോഗങ്ങളുള്ളവർ പ്രത്യേകിച്ചും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത കാലയളവിൽ ഡോക്ടറെ കണ്ടുകൊണ്ട് അവരുടെ മരുന്നുകളുമെല്ലാം പ്രത്യേക രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ ഇതിനെ നിയന്ത്രണ വിധേയമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മൾക്കൊക്കെ വൃക്ക രോഗങ്ങളിൽ നിന്ന് പറയുമ്പോൾ ഏറ്റവും പേടി വരുന്നത് ഡയാലിസിസിനെ പറ്റിയാണ്. ഡയാലിസിസ് വേണ്ടി വരുമോ, കിഡ്നി വൃക്കകൾ മാറ്റി വെക്കേണ്ടി വരുമോ എന്നുള്ള ഭയം നമുക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, വൃക്ക രോഗങ്ങളുള്ള എല്ലാവർക്കും ഡയാലിസിസ് ആവശ്യമായി വരികയില്ല, എല്ലാവർക്കും വൃക്കകൾ മാറ്റിവെക്കേണ്ടതായി വരികയില്ല. ആ ഒരു ബോധം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. ആർക്കാണ് ഡയാലിസിസും ഒക്കെ ആവശ്യമായി വരുന്നത്? വൃക്ക രോഗങ്ങൾ ഒരാൾക്ക് തുടങ്ങിയാൽ സമയമെടുത്തുകൊണ്ട് അത് മൂർച്ഛിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അതിൻ്റെ ഏറ്റവും മോശമായ സ്ഥിതിയിലേക്ക്, സ്റ്റേജ് 5 എന്നൊക്കെ ഞങ്ങളുടെ ഭാഷയിൽ പറയും, ആ സ്റ്റേജ് 5 പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഡയാലിസിസിനെ പറ്റി ചിന്തിക്കുകയുള്ളൂ. രോഗിക്ക് അപ്പോൾ സങ്കീർണമായ ചില പ്രശ്നങ്ങൾ, ചില രോഗലക്ഷണങ്ങൾ വരും. ആ രോഗലക്ഷണങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഡയാലിസിസിനെ പറ്റി ചിന്തിക്കുകയുള്ളൂ. ചില രോഗികൾക്ക് ഈ ഡയാലിസിസിൽ നിന്ന് മുക്തമാകാൻ വേണ്ടി നമ്മൾ വൃക്കകൾ മാറ്റിവെക്കുവാനും നിർദ്ദേശിക്കും. അപ്പോൾ എല്ലാവർക്കും, കിഡ്നി രോഗമുള്ള എല്ലാവർക്കും ഡയാലിസിസോ വൃക്ക മാറ്റിവെക്കലോ ആവശ്യമായി വന്നുകൂടണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മളിവയെ ഏറ്റവും ആദ്യം തന്നെ രോഗനിർണയം നടത്തി, ഈ രോഗം വന്നാൽ തന്നെ, ഈ വൃക്കരോഗങ്ങൾ വന്നാൽ തന്നെ രോഗനിർണയം നിർത്തി അവയെ പിടിച്ചു നിർത്തണം. അവയുടെ മുന്നോട്ടുള്ള ഗതിയെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത് മോശമാകാതെ ഒരു ഡയാലിസിസോ ഒരു വൃക്ക മാറ്റിവെക്കലോ ആവശ്യം വരാതെ മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ല തീരുമാനം. അതിനാൽ ഏറ്റവും നിശ്ചിത കാലയളവിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്നുകളും മറ്റ് ജീവിതശൈലികളും നന്നാക്കിക്കൊണ്ട് നമ്മൾ ഈ രോഗത്തെ ഒരു തടയിടണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനി ജീവിതശൈലി രോഗങ്ങൾ കൂടാതെ മറ്റെന്ത് കാരണങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. വൃക്കകളെ പ്രധാനമായിട്ടും ആക്രമിക്കുന്ന മറ്റ് പല ഇൻഫെക്ഷൻസ്, അണുബാധകൾ, പലപ്പോഴും അണുബാധകൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വൃക്കകളുടെ പ്രവർത്തനം മന്ദീഭവിക്കാൻ സാധ്യതയുണ്ട്. പലപ്പോഴും ഈ അണുബാധ നിയന്ത്രണ വിധേയമായി കഴിഞ്ഞു കഴിഞ്ഞാൽ വൃക്കകൾ പൂർവ്വസ്ഥിതിയിലേക്ക് വരാനുമുള്ള സാധ്യതയുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ആകണമെന്നില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മരുന്നുകളുടെ ഉപയോഗമാണ്. മരുന്നുകൾ എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. വൃക്ക രോഗങ്ങളുള്ളവർ വൃക്കകൾക്ക് ചേരാത്ത മരുന്നുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ല. അതുകൊണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരു മരുന്നുകളും കഴിക്കാൻ പാടില്ല. ഈ മരുന്നുകളുടെ ഉപയോഗത്തിൽ വളരെയധികം നമ്മൾ ശ്രദ്ധിക്കണം. അതിൻ്റെ ഡോസ് ആയിക്കോട്ടെ, അതിൻ്റെ എത്ര നാൾ കഴിക്കേണ്ട കാലയളവായിക്കോട്ടെ, എല്ലാം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അത് തന്നെ പാടുള്ളൂ.
പിന്നുള്ളത് മറ്റ് ചില അസുഖങ്ങളുണ്ട്, അവയ്ക്ക് പ്രത്യേക കാരണങ്ങളില്ല. അവയെല്ലാം കിഡ്നിയെ ബാധിക്കുന്ന, വൃക്കകളെ ബാധിക്കുന്ന ചില അസുഖങ്ങളുണ്ട്, അവയ്ക്ക് പ്രത്യേക കാരണങ്ങളില്ല. ചിലതൊക്കെ ജനിതകമായി അല്ലെങ്കിൽ പാരമ്പര്യമായി വരുന്ന രോഗങ്ങളാണ്. ഇവയൊക്കെ കണ്ടുപിടിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവയൊരു തടയിടാനും നമുക്ക് സാധിക്കും. അപ്പോൾ എങ്ങനെ കണ്ടുപിടിക്കാം? ചില രോഗലക്ഷണങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. ശരീരവും കാലുകളിലും ഉണ്ടാകാവുന്ന നീര്, മൂത്രത്തിൻ്റെ കളറിൽ വ്യത്യാസം, അതായത് രക്തത്തിൻ്റെ കളറുണ്ടാവുക, മൂത്രം അമിതമായി പതഞ്ഞു പോകുന്ന, അതായത് പ്രോട്ടീൻ കൂടുതലുണ്ടാകാവുന്ന അവസ്ഥ, അമിതമായ രക്തസമ്മർദ്ദം ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുന്ന അവസ്ഥ, ഇങ്ങനെയുള്ളവരെല്ലാം കുറേ നാളുകളായിട്ട് ജീവിതശൈലി രോഗങ്ങളായ പ്രമേഹമുള്ളവർ, ഇവരൊക്കെ വൃക്ക രോഗവിദഗ്ധൻ്റെ നിർദ്ദേശവും ഉപദേശവും തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. അമിതമായ ക്ഷീണമുള്ളവർ, അമിതമായ ഛർദിയുള്ളവർ, ഇങ്ങനെയുള്ള രോഗലക്ഷണങ്ങൾ ഉള്ളവർക്ക് വൃക്കരോഗങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അവർ വൃക്കരോഗവിദഗ്ധൻ്റെ നിർദ്ദേശം തേടുക. ഒന്നുമില്ലെങ്കിൽ അടുത്തുള്ള ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒരു വൃക്കരോഗ വിദഗ്ധൻ്റെ ഉപദേശം തേടുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. വളരെ വ്യക്തമായ, വളരെ നല്ല ഒരു ജീവിതശൈലിയോടുകൂടി മുന്നോട്ട് പോകുന്നവർക്ക് ഈ രോഗങ്ങളെ ചെറുത്തു നിൽക്കാനായിട്ട് സാധിക്കും. ഈ രോഗം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയമല്ല വേണ്ടത്, നമുക്കൊരു കരുതലാണ് വേണ്ടത്. നമ്മളതിനെ വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയപ്പാടുണ്ടാകാവുന്ന ഡയാലിസിസ്, വൃക്ക മാറ്റിവെക്കൽ ഇവയെ നമുക്ക് ഒഴിവാക്കാനായിട്ടും സാധിക്കും. ഇനി പ്രത്യേകമായി എടുത്തു പറയാനുള്ളത് വൃക്ക മാറ്റിവെക്കൽ കാര്യങ്ങളെപ്പറ്റിയാണ്. വൃക്ക മാറ്റിവെക്കൽ എല്ലാ വൃക്കരോഗികൾക്കും സാധിച്ചു കൂടണമെന്നില്ല. അതിന് നിശ്ചിതമായ പ്രായം എല്ലാം നമ്മൾ നോക്കും. മറ്റ് അസുഖങ്ങൾ ഇവയൊക്കെ ഉണ്ടോ എന്ന് നോക്കി മാത്രമേ നമ്മൾ വൃക്ക മാറ്റിവെക്കൽ സാധ്യമാണോ ഇല്ലയോ എന്നുള്ളത് സാധിക്കുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വൃക്കദാതാവ് ഉണ്ടോ എന്നുള്ളതാണ്. വൃക്കദാതാവ് ഉണ്ടെങ്കിൽ മാത്രമേ, നല്ലൊരു വൃക്കദാതാവ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയകരമായ ഒരു വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ലൊരു ദാതാവിനെ കണ്ടുപിടിക്കണം. ഇപ്പോൾ ഏറ്റവും നമുക്ക് ഏറ്റവും ക്ഷാമമുള്ളത് തന്നെ ദാതാവിനാണ്. പല വൃക്കരോഗികളും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമുള്ളവരാണെങ്കിലും ദാതാവ് ഉണ്ടാകാത്തതാണ് പ്രധാന കാരണം. കുടുംബത്തിൽ തന്നെ ദാതാവ് ഉണ്ടെങ്കിൽ പോലൂടി അവർ കൊടുക്കാൻ തയ്യാറാകണമെന്നില്ല. അപ്പോൾ നമ്മൾ വളരെയധികം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നമുക്ക് വൃക്ക ദാനം ചെയ്യുമ്പോൾ നമ്മൾ എല്ലാവിധ ടെസ്റ്റുകളും നടത്തി ആ ഒരു ദാതാവ് വൃക്ക കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ജീവിതകാലം ആയുസിൽ ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയില്ലെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ നമ്മൾ വൃക്കദാനം ചെയ്യാനായിട്ടുള്ള സമ്മതം കൊടുക്കുകയുള്ളൂ. അപ്പോൾ രണ്ട് കിഡ്നിയിൽ ഒരു കിഡ്നി നമ്മൾ ദാനം ചെയ്താൽ പോലൂടി ഒരു ആയുഷ്കാലം മൊത്തവും ഒരു കുഴപ്പവും കൂടാതെ, ഒരു ആയുസ്സിന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ, മറ്റ് അസുഖങ്ങൾ വരാതെ ഇരിക്കുമെന്നുള്ള ഒരു ഉറപ്പോടുകൂടി മാത്രമേ നമ്മൾ വൃക്കദാതാവിനെ സെലക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഒരു ദാനം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു വിഷമകരമായ കാര്യമല്ല. അതിന് പ്രത്യേകതരം രീതികളോടുകൂടി മാത്രമേ നമ്മൾ മുന്നോട്ട് പോവുകയുള്ളൂ. ഇനി വൃക്കദാനം ചെയ്തു ഒരു രോഗി അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അവർ വളരെയധികം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അവർ ജീവിതകാലം മുഴുവൻ ഈ വൃക്ക പുറന്തള്ളിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വളരെ അത്യാവശ്യമായി ഒരു നേരം പോലും മുടങ്ങാതെ കഴിക്കേണ്ടതുണ്ട്. പിന്നെ അതുകൂടാതെ അണുബാധ അങ്ങനെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യത അവർക്ക് വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള കാര്യങ്ങളും അവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിൽ തന്നെയും വൃക്കരോഗികളെ സംബന്ധിച്ചിടത്തോളം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഡയാലിസിസിനേക്കാൾ ഏറെ ഉത്തമം. കാരണം ജീവിത നിലവാരമുയരുവാനും ദീർഘായുസ് കിട്ടുവാനും എപ്പോഴും വിജയകരമായ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ് ഉത്തമം. ആയതിനാൽ പരമാവധി ആർക്കൊക്കെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമാണോ അവരെല്ലാം ഒരു വിജയകരമായ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറാവുന്നതായിരിക്കും. എന്തുകൊണ്ടും ഡയാലിസിസിനേക്കാൾ ഉത്തമം. നന്ദി.